എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാംസങ് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ്റെ പവർ സപ്ലൈ മൊഡ്യൂളാണിത്. ഇത് മോട്ടറിൻ്റെ ബോർഡാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ മോട്ടർ IC അഥവാ IPM ഷോർട്ടായി പോയിട്ടുണ്ട്. ഇത് ഷോർട്ടിംഗ് ആണ്. ഇത് ചേഞ്ച് ചെയ്ത് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. മോട്ടർ IC മാറ്റി വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അതിന് മുന്നേ ഞാൻ നേരത്തെ അയച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പെയർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ സ്പെയറാണിത്. അപ്പോൾ ഈ സ്പെയർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്പർ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ കുട്ടി അഴിച്ച് ഞാനത് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യുന്നതിന് മുന്നേ ചെക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ആദ്യം ഇതിനകത്ത് ഈ IPM മൊഡ്യൂൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ IPMൻ്റെ കൺട്രോൾ IC ഇവിടെയാണ് ഇരിക്കുന്നത്. ഈ കൺട്രോൾ IC കംപ്ലൈൻ്റ് ഉണ്ടോ ഇല്ലയെന്ന് കൺഫേം ചെയ്തിട്ട് വേണം നമ്മളിത് റീപ്ലേസ് ചെയ്യാൻ. ഇല്ലെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്യുന്ന സ്പോട്ടിൽ തന്നെ ഇതും ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു IPM പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കൺഫേം ചെയ്തതിന് ശേഷമേ നല്ലതാണെന്ന് വരുത്തിയതിന് ശേഷമേ കംപ്ലൈൻ്റ് ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ നമ്മളിത് ചേഞ്ച് ചെയ്യാവൂ. അപ്പോൾ അതെങ്ങനെയാണ് കൺഫേം ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിന് നമുക്ക് മൾട്ടിമീറ്റർ എടുത്ത് ഇതിനെ ഡയോഡ് മോഡിലോട്ട് മാറ്റണം. ഡയോഡ് മോഡിലോട്ട് മാറ്റിയിട്ട് ഇതിന് ഇവിടെ ഇത് ഇത്രയും സൈഡാണ് മൈക്രോ കൺട്രോളറുമായിട്ട് ഇതിന് ഈ IPM മൊഡ്യൂളിന് സപ്ലൈ കൊടുക്കുന്നത്. ഇതിനകത്ത് ഒരു 1, 2, 3 ഹൈ സൈഡും 1, 2, 3 ലോ സൈഡുമാണ്. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു VDD, ഇത് VFO, ഇത് ട്രിപ്പ്, ഇത് VSS. ഗ്രൗണ്ട് ഇവിടെ 15 വോൾട്ട് വരും, ഇവിടെ ഗ്രൗണ്ട് വരും. ഇത് രണ്ടും പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള സർക്യൂട്ടാണ്. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് ഈ 6 കണക്ഷനാണ്. ഈ 6 കണക്ഷനിൽ ഹൈ സൈഡും ലോ സൈഡും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കണ്ടിന്യൂറ്റിയാണ് നമുക്ക് ആദ്യം ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. ഇതിൻ്റെ കണ്ടിന്യൂറ്റി എല്ലാം സെയിം തന്നെയായിരിക്കണം, മാറ്റം വരാൻ പാടില്ല. അപ്പോൾ VSSൽ നെഗറ്റീവ് പോയിൻ്റ് വെച്ചിട്ട് ലോ സൈഡ് ചെക്ക് ചെയ്യാം. ലോ സൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്ന് ഒന്നാമത്തെ പിന്നെ ഇതേ ഇപ്പോൾ 1.142 എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതേ സെയിം എല്ലാം സെയിം തന്നെയായിരിക്കണം. എല്ലാ പിന്നിലും, അതായത് ഈ 6 പിന്നിലും സെയിം തന്നെയായിരിക്കണം. ഓക്കെ താഴത്തെ 3 പിന്നിലും സെയിം തന്നെയാണ്. ഇനി പൊളാരിറ്റി തിരിച്ചിട്ട് VSSൽ കണക്ട് ചെയ്ത് പൊളാരിറ്റി തിരിച്ച് വെച്ച് നോക്കുക. അതും സെയിം തന്നെയാണ്. ഇനി നമ്മൾ VDDയിൽ വെച്ചിട്ട് ഇത് തന്നെയായിരിക്കണം എല്ലാത്തിലും വരേണ്ടത്. അപ്പോൾ എല്ലാത്തിലും സെയിം റീഡിങ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോസസ്സർ ഓക്കെയാണ്. പ്രോസസ്സറിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല.
നമുക്ക് ഇത് ഈ IPM മാറ്റിയിട്ട് ഇതിലോട്ട് സെറ്റ് ചെയ്യാം. ഇതിൽ നമ്മൾ കുറച്ച് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ടും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ IPM നമ്മളിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഹീറ്റ് സിങ്ക് പേസ്റ്റൊക്കെ വെളിയിൽ വരത്തക്ക രീതിയിൽ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യണം. ഇത് എന്നാലേ അതിൻ്റെ ഹീറ്റ് ട്രാൻസ്ഫർ ആകത്തുള്ളൂ. അതിനുശേഷം നമുക്കിതിൽ പിടിപ്പിക്കാം. നമുക്കിത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ IPM നമ്മൾ നല്ല രീതിയിൽ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഇവിടുത്തെ പോർട്ട് ഡിസ്കണക്ട് ചെയ്തിരുന്നു, അത് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ IPM ഇതിനകത്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് പിന്നെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് ഈ IPM ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഇത് മൊത്തം വയറിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വയറിങ് കിറ്റ് ഫുള്ളായിട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ മോട്ടറിൻ്റെ കണക്ഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ UVW ടെസ്റ്റർ നമ്മൾ IPM ആയിട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പാനൽ ഇവിടെ ഇരിപ്പുണ്ട്. റിയാക്ടർ കോയിൽ ഈ സൈഡിലുണ്ട്. റിയാക്ടർ കോയിൽ മസ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് സപ്ലൈ കൊടുക്കാം. സപ്ലൈ കൊടുത്തിട്ട് ചെക്ക് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ സ്പിന്നിലിട്ടിട്ട്, നമുക്ക് മോട്ടറാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ സ്പിന്നിലിട്ടിട്ട്
പിന്നെ സ്റ്റാർട്ട് കൊടുത്തിട്ട് സ്പിൻ എങ്ങനെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഈ മോട്ടർ അറിയാം. പിന്നെ ഇത് ഈ ഒരു ടെസ്റ്റർ ഉപയോഗിക്കുന്ന സമയത്ത് ജസ്റ്റ് ഇതൊന്ന് സ്പിന്നായി അങ്ങ് ഓഫ് ആവും. അത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ മോട്ടർ ലോഡ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ IPM ഷട്ട് ഡൗൺ ചെയ്ത്. ഓക്കെ, അതാണ് ടെസ്റ്റിംഗ് പോയിൻ്റ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് പവർ കണക്ട് ചെയ്യാം. ഓക്കെ, ഞാനിതിൻ്റെ പവർ ഓൺ ചെയ്തു. പവർ ഓൺ ചെയ്ത് ഫ്രണ്ട് കൺസോളിൽ ഒരു ആ ചുവന്നിരുന്ന് നമ്മൾ ഡോർ സ്വിച്ച് ലോക്കാണ്. അപ്പോൾ ഡോർ സ്വിച്ച് ലോക്കായിരുന്നാൽ മാത്രമേ നമ്മൾ സ്പിന്ന് കറക്റ്റായിട്ട് വർക്ക് ചെയ്യില്ലെങ്കിൽ DE എറർ വരും. ഇപ്പോൾ ഡോർ റിലീസായിട്ടുണ്ട്. ഓക്കെ, ഡോർ റിലീസായി. അതൊന്ന് ഓൺ ചെയ്യാം. ഡോർ ലോക്ക് ചെയ്യുന്നത് നമുക്കിതൊന്ന് സ്പിന്നിലോട്ട് മാറ്റാം. ഇപ്പോൾ സ്പിന്ന് 13 കിടക്കുന്നത്. ഇനി സ്റ്റാർട്ട് കൊടുത്ത് ഡോർ ലോക്കായിട്ടുണ്ട്. ഡോർ ലോക്കായി. ഇപ്പോൾ നമ്മൾ ഡ്രെയിനിന് പകരമാണ് ഈ ഒരു ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. ആ ലൈറ്റ് അണഞ്ഞതിന് ശേഷം ഇവിടെ നമുക്ക് മോട്ടർ എടുക്കുന്ന സമയത്ത് ഈ ടെസ്റ്റർ പോയിൻ്റ് ബൾബ് കത്തിയിട്ട് കറങ്ങി ഓഫാവും. ഓക്കെ, സെക്കൻഡ് ടൈം ഡ്രെയിൻ മോട്ടർ എടുത്ത് ഇപ്പോൾ ഓഫായി. ആ LED കത്തുന്നുണ്ടോ? അത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ മോട്ടർ തന്നെ കണക്ഷൻ കൊടുക്കണം. മോട്ടറിൻ്റെ ലോഡ് എടുക്കാത്തതുകൊണ്ടാണ് അതിങ്ങനെ സ്പിന്നായിട്ട് ഓഫായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ IPM കംപ്ലൈൻ്റ് ആയിരുന്നത് നമ്മൾ റെഡി ആയിട്ടുണ്ട്. പ്രോബ്ലം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ വാഷിംഗ് മെഷീൻ കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് കസ്റ്റമർ പറഞ്ഞ കംപ്ലൈൻറ്റ്, കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് അവരുടെ വീട്ടിലെ MCB ട്രിപ്പ് ആയിക്കൊണ്ടിരിക്കും. അത് മെയിൻ ഷോർട്ടായിരുന്നു കാര്യം. അങ്ങനെ പരിശോധിച്ചാലാണ് ഈ ഒരു IPMൻ്റെ ഒരു രണ്ട് ലെഗുകൾ തമ്മിൽ, ഒരു ലെഗ് നെഗറ്റീവ് പോർട്ടുമായിട്ടും ഒരു ലെഗ് ഒരു UVWൻ്റെ ഒരു ലെഗ് പോസിറ്റീവ് പോർട്ടുമായിട്ട് ഷോർട്ടിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ IPM നമ്മൾ റീപ്ലേസ് ചെയ്തപ്പോഴത്തേക്കും ആ ഷോർട്ടിങ് മാറി. ഇതാണ് ഞങ്ങളുടെ മാറ്റിയ IPM മൊഡ്യൂള്. അത് മാറ്റിയപ്പോഴത്തേക്കും ഈ കിറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിനെ തിരിച്ച് നമുക്ക് ആ ഒരു വാഷിംഗ് മെഷീനിലോട്ട് ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും കൂടെ